ഒരു ജനത ജീവിക്കാനാണ് ആഹാരം കഴിക്കുന്നത്. ആയുർ ദൈർഘ്യം പരമാവധി ലഭിക്കുന്നതിനാണ് ആഹാരം കഴിക്കുന്നത്. ക്ഷീണമില്ലാതെ തൻ്റെ ജീവിതകാലത്ത് പണിയെടുക്കുന്നതിനാണ് ആഹാരം കഴിക്കുന്നത്. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനാവശ്യമായ രോഗങ്ങൾ തന്നെ അലട്ടാതിരിക്കാനാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ആഹാരം എന്ന ഒന്ന് അഞ്ച് വിധത്തിൽ ആഹ്രിയന്ത ഇത്യാഹാരഹ എന്ന നിയമത്തിൽ ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും ആഹാരം തന്നെയാണ്. രണ്ട്, സ്ഥൂലമായി കഴിക്കുന്ന വസ്തുക്കൾ ആഹാരമാണ്, അന്നം മുതലായവ. ഈ ആഹാരമാണ് പചിച്ച് കോശങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. ഏത് വൈദ്യശാസ്ത്ര ശാഖ എടുത്താലും ആഹാരത്തിലടങ്ങിയിരിക്കുന്ന സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒക്കെ അംശങ്ങളാണ് ശരീരത്തിന് വേണ്ടത്. ഇവയും ശരീരവുമായും ഇവയും മനസ്സുമായും ഇവയും പ്രാണനുമായുമെല്ലാം വ്യത്യസ്ത തലങ്ങളിൽ പാരസ്പര്യമുണ്ട്. സോ ഡയലക്റ്റിക്സ് മാറ്റിവെച്ച് പഠിക്കാനാവില്ല. ഡയലക്റ്റിക്സ് പാരസ്പര്യം, ഒരു ഡയലക്റ്റിക്കൽ എന്ന് വിളിക്കാവുന്ന ബന്ധം ഈ ഭൂമിയിലെ ഈ വസ്തുക്കളോടെല്ലാം ഉണ്ടെങ്കിൽ, അതിന് വേണ്ടി വരുന്ന അരി, ഗോതമ്പ് ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപഭോക്താവിൻ്റെ കൈകളിലെത്തിക്കുന്ന ഇവയെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമൂഹമുണ്ട്. അതിൽ അവരുടെ മനസ്സും ഭാഗഭാക്കാണ് വസ്തുവിൽ. അതേ വസ്തു മറ്റുള്ളവർ പാചകം ചെയ്യുമ്പോൾ അവരും ഇതിൽ പങ്കാളികളാണ്. കഴിക്കാൻ കൊണ്ടുത്തരുമ്പോൾ ആ വിളമ്പി തരുന്നയാൾ അതിൻ്റെ അകത്ത് പങ്കാളിയാണ്. ഇവരെല്ലാം അടങ്ങുന്ന ഒരു സമൂഹത്തെ രൂപാന്തരപ്പെടുത്തുമ്പോൾ ആ മനസ്സിനെ പാകപ്പെടുത്തുന്ന ജനോപകാരപ്രദമായ ഒരു വിദ്യ ഈ രംഗങ്ങളിലെങ്ങും പരിഗണിക്കപ്പെടുന്നില്ല. ഒരു 100 കൊല്ലം മുമ്പ് ഒരു ഏത്തക്ക കൊലയായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അത് ചുമക്കുന്ന ഒരാളിന് ആ കൊലയ്ക്ക് പരുക്ക് പറ്റരുത് എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഒരു കർഷകൻ അത് വെട്ടുമ്പോൾ, കൊല വെട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ വിത്തുകൾ, ആ വാഴ, അതുമായുള്ള പാരസ്പര്യം ഒക്കെ പ്രാധാന്യം കൊടുത്തിരുന്നു. ഇന്നതൊരു കച്ചവടക്കാരൻ വെട്ടുമ്പോൾ അവൻ ആ കൊലയോട് ഈ പാരസ്പര്യമില്ല. അത് വണ്ടിയിലേക്ക് എറിഞ്ഞ് കയറ്റുമ്പോൾ അത് എറിഞ്ഞു കയറ്റുന്ന തൊഴിലാളിക്ക് ഈ സാധനത്തോട് പാരസ്പര്യമൊന്നുമില്ല. അത് കളക്ട് ചെയ്യുന്ന സമയത്ത് കാരണം വില കുറച്ച് കിട്ടണം. മുകളിലത്തെ നിലയിലേക്ക് പാചകം ചെയ്യുന്നതിൽ നല്ല ബീൻസ് എടുത്ത് അതിൻ്റെ നടുഭാഗം അരിഞ്ഞ് ഉപ്പേരിയാക്കുകയും അതിൻ്റെ രണ്ട് വാലറ്റം അരിഞ്ഞ് താഴെ 10 രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്താക്കുകയും ചെയ്യുന്ന രണ്ട് തരം ഭക്ഷണ രീതികളും കച്ചവടവും ഇവിടെ വളരും. ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ജനജീവിതത്തിൽ, ഈ താഴെ വരുന്നവനാണ് കൃഷിയും കച്ചവടവും ഒക്കെ ചെയ്യുവാൻ പണിയെടുക്കുന്ന തൊഴിലാളി വർഗമെങ്കിൽ അവനാണ് ആരോഗ്യം വേണ്ടതെങ്കിൽ അവന് ആരോഗ്യം വേണ്ടാത്ത പദാർത്ഥങ്ങൾ കൊടുത്ത് അവനെ രോഗിയാക്കി ഇതിൻ്റെ അടിത്തട്ട് തകർക്കുകയാണ്. ആരോഗ്യം അത്രയേറെ വേണ്ടാത്ത ഒരുത്തൻ ഈ സാധനമെല്ലാം തിന്നുകയറ്റി എക്സസായി ഇവൻ്റെ ശരീരത്തിൽ വൈറ്റമിനുകളും പ്രോട്ടീനുകളും അനങ്ങാതിരുന്ന് ഒരു വണ്ടിയെ കൊള്ളാവുന്ന തരത്തിൽ ഇവൻ വളർന്നു വരുമ്പോൾ ഇവനും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുകയാണ്. വ്യായാമം ഇല്ലാതെ വ്യായാമം ചെയ്യാൻ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും 2 ദിവസത്തേക്കുള്ളിൽ ഇത് പോഷ്കിന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ രണ്ട് തലത്തെയും അനാരോഗ്യകരമായ ചുറ്റുപാടിലേക്ക് കൊണ്ടുപോകുന്നു. ജീവന് പ്രാധാന്യമുണ്ടെങ്കിൽ ഈ കുഴപ്പം വരില്ല. ഈ ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നവൻ കഴിക്കാൻ വന്നിരിക്കുന്നവൻ്റെ ആരോഗ്യത്തിലാണ്, അവൻ്റെ ആയുസ്സിലാണ്, അവൻ്റെ കോശങ്ങളിലാണ് എന്ന് പറയുന്ന ഒരു അറിവ് ഇതുണ്ടാക്കുന്നവനുണ്ടാവണം, ഇത് വിതരണം ചെയ്യുന്നവനുണ്ടാവണം, കഴിക്കുന്നവനും സർവോപരി ഉണ്ടാവണം. ഞാൻ എന്തിനാണ് ഈ ആഹാരം കഴിക്കുന്നത്? അവർ പറഞ്ഞു അതുകൊണ്ട് 2 പ്രാവശ്യം കഴിച്ചു അല്ലെ 4 പ്രാവശ്യം കഴിച്ചു, എന്തിന് ഞാൻ ആഹാരം കഴിക്കണം? എൻ്റെ ബോധം നന്നായിരിക്കാൻ, എൻ്റെ ബോധം എല്ലാം സമഗ്രമായി കാണാൻ, എൻ്റെ ബോധം ഋജുവായിരിക്കാൻ, എൻ്റെ ഓർമ്മകൾ മരണം വരെ നന്നായിരിക്കാൻ, എൻ്റെ ഇടപാടുകൾ സൗമ്യമായിരിക്കാൻ, അതിന് എൻ്റെ ബോധത്തെ വളർത്തിക്കൊണ്ടുപോകുന്നതാണ് എൻ്റെ സ്മൃതിയെ, എൻ്റെ ധൃതിയെ, എൻ്റെ ധീയെ നന്നായി കൊണ്ടുപോകുന്നതാണ് ഈ ആഹാര പദാർത്ഥങ്ങളെല്ലാം, ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും ഞാൻ കഴിക്കുന്നതും എല്ലാം ഇതിനുള്ളതാണ് എന്നറിഞ്ഞ് മര്യാദാമസൃണമായി
കഴിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിരിക്കുന്നതെന്ന് ഞാനും. ഇവൻ അങ്ങനെ ഇരുന്നാൽ മാത്രമേ ഞാൻ കൊടുത്ത ഈ ആഹാരത്തിൽ നിന്ന് ഉത്തമനായിത്തീർന്ന് സമൂഹത്തോട് ഇടപെടൂ. ഞാനീ വെച്ചു കൊടുക്കുന്ന ആഹാരമാണ് ഈ മന്ത്രിയുടെ നാളത്തെ പ്രഭാഷണത്തിലെ പദങ്ങളായി രൂപാന്തരപ്പെടുന്നത്. ഞാൻ വെച്ചു കൊടുക്കുന്ന ഈ ആഹാരത്തിൻ്റെ സൂക്ഷ്മാംശങ്ങളിൽ നിന്നാണ് ഇവൻ്റെ ബുദ്ധി ബൗദ്ധികമായി ഇവൻ്റെ സാധകപിത്തത്തോട് ചേർന്ന് വികസിച്ചു വന്ന് വളർച്ച പ്രാപിച്ച് ഉത്തമമായ വാക്കുകൾ ഉപയോഗിക്കുവാനും ഉത്തമമായ പ്രവർത്തനത്തിനും മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കുവാനും ദുഷ്ടന്മാരെ പോലും നല്ല വഴിയിലേക്ക് തിരിക്കുവാനും പറ്റുന്ന വിധത്തിൽ ഇവൻ്റെ സൗമ്യമായ പെരുമാറ്റം ഉണ്ടാകുന്നത് ഈ ആഹാരത്തിൽ നിന്നാണ്. അപ്പോൾ ഇവനുള്ള ആഹാരമാണ് ഞാനിവിടെ പാചകം ചെയ്യുന്നത്. ഞാൻ മന്ത്രിമന്ദിരത്തിലെ പാചകക്കാരനാണ്. എൻ്റെ ആഹാരത്തെ ആസ്പദമാക്കിയാണ് ഇവൻ വരുന്നത്. കാരണം ഇന്നലെ വരെ ഇവൻ പുറത്തു പോയി നടന്നിരുന്നതിനേക്കാൾ മോശമായ തലത്തിലേക്കാണ് എൻ്റെ ഈ ആഹാരം പോകുന്നതെങ്കിൽ ഞാൻ ഏറ്റവും വലിയ പാചകക്കാരനാണെന്ന് പറയുന്നത് ഭോഷ്കാണ്.